ഹലോ അസ്സലാമു അലൈക്കും, വെൽക്കം ടു നാബിഷ് റെസിപ്പീസ്. ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് ബ്രേക്ക്ഫാസ്റ്റും ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതിനു വേണ്ടി ആദ്യം നമ്മൾ ഒരു മൂന്ന് എഗ്ഗ് പുഴുങ്ങിയ എഗ്ഗാണ്. ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ഫ്ലെയിം ഓൺ ചെയ്യുക. അതിലേക്ക് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുക്കുക. ഒരു 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് ചൂടാവണം. എന്നിട്ട് അതിലേക്ക് ഒരു 1/2 സ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയ സവാള അരിഞ്ഞതാണ് ചേർത്തത്. അതൊന്ന് വഴറ്റി കൊടുക്കുക. ഒന്ന് പെട്ടെന്നാവാൻ വേണ്ടി കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഞാൻ ഒരു 1/2 സ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. എല്ലാം 1/2 സ്പൂൺ വീതം. 1/2 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ ഗരമസാല ഇതൊക്കെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഡ്രൈ ആയിട്ടാണുള്ളത്. അതിലേക്ക് നമ്മൾ 2 ടൊമാറ്റോ ചോപ്പ് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതേപോലെ തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഒഴിച്ചാൽ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മസാലയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. കുറച്ചുകൂടെ ഉപ്പിട്ടിട്ടുണ്ട്. നേരത്തെ കുറച്ചായിരുന്നു ചേർത്തത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച എഗ്ഗാണ്, അതും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. എഗ്ഗ് ഒരുപാട് ഉടഞ്ഞു പോകരുത്. അതൊക്കെ മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ ഹാഫാണ് അതിൻ്റെ ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുക. അത് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇതിന് വേറൊരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഇത് ചപ്പാത്തിയാണ്. ഇത് പിന്നെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. എന്നിപ്പോൾ ചപ്പാത്തി ഒന്ന് പാൻ ചൂടായതിന് ശേഷം വെച്ച് കൊടുക്കുക. ഇത് ഒരു എഗ്ഗ് പൊട്ടിച്ചൊഴിച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തതാണ്. അത് ഈ ചപ്പാത്തിയുടെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് മറിച്ചിടുക. ഒരു സൈഡിൽ ഒഴിച്ചാൽ മതി കേട്ടോ എഗ്ഗ്. 2 സൈഡിൽ ഒഴിക്കണ്ട. ഒരു സൈഡിൽ ഒഴിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ചപ്പാത്തിൻ്റെ മുകളിൽ കുറച്ച് സവാള, അത് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് മയോണൈസ് ഒഴിക്കാം. അതിൻ്റെ മേലേക്ക് നമ്മുടെ മസാല ഫില്ല് ചെയ്യുക. റോൾ ചെയ്യാൻ പാകത്തിന് ഇങ്ങനെ നടുക്കായിട്ട് വെച്ച് കൊടുക്കുക മസാല. എന്നിട്ട് റോൾ ചെയ്തെടുക്കുക. എന്നപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടമാവും. എന്നപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എന്നപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബൈ. അസ്സലാമു അലൈക്കും.